പിന്നെ ദാ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾ ഞെട്ടിപ്പോവും. കണ്ടല്ലേ, അടിപൊളിയാണ്. ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. വലിയൊരു കുളമാണ്, അമ്പലക്കുളമാണിത്. അപ്പോൾ അതാ അവിടെ ഒരു കളത്തിട്ടൊക്കെ ഉണ്ട്. ഇതൊരു 2 ഏക്കറോളം വരുന്ന ഒരു വലിയ കുളമാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. ഭയങ്കര കാറ്റും നല്ല ഒരു ഫീലാണ് ഇവിടെ നിൽക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാൻ. ഒരുപാട് പേരിങ്ങനെ വരും. ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞവർ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇവിടെ വന്നിട്ട് ചെയ്യാറുണ്ട്. അവിടെ വലിയ ആലിൻ്റെ മരമൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ എപ്പോഴും നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഇങ്ങനെ ആസ്വദിച്ച് നമുക്കിങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. പിന്നെ ദാ ഇവിടെ 10 ദിവസത്തെ ഉത്സവത്തിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്. ഇവിടെ എന്താ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അവിടെ വലിയ ഒരു